ചലഞ്ച് എന്താണെന്ന് അറിയണ്ടേ? സ്നീസിങ് ചലഞ്ച്. എന്നെക്കൊണ്ട് തുമ്മാൻ പറ്റുന്നില്ല ഗൈസ്. രേഷ്മി പേടിയാ, ചോര വരുന്ന കണ്ടപ്പോഴേ. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. ചലഞ്ച് എന്താണെന്ന് അറിയണ്ടേ? സ്നീസിങ് ചലഞ്ച്. ഈ സ്നീസിങ് ചലഞ്ച് എങ്ങനെ ചെയ്യാം എന്നതിനകത്ത് ഒരു സ്റ്റോറി ഉണ്ട്. അതായത് ആഴ്ചക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുഴിമന്തി ചലഞ്ച്, കുഴിമന്തി കഴിക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, രേഷ്മ പ്രദീപ് എന്ന് പറയുന്നൊരു ആള് ഇട്ട കമൻറ്റാണ്, ചേച്ചി സ്നീസിങ് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. ഈ തുമ്മിക്കൊണ്ട് എങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറ്റും? അതായിരുന്നു എൻ്റെ ഒരു ചിന്ത. ഞാൻ ഒരുപാട് എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ യൂട്യൂബിൽ തന്നെ സ്നീസിങ് ചലഞ്ച് അടിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് സ്നീസിങ് ചലഞ്ച് തന്നെ കണ്ടിട്ടുണ്ട്. അതിനകത്ത് മിക്കവരും സ്നീസിങ് ചലഞ്ച് ചെയ്തിട്ടുള്ളത് ഈ രേഷ്മ പ്രദീപ് എന്ന് പറയുന്ന ആള് കമന്റ് ഇട്ടിട്ടാണ് അവർ സ്നീസിങ് ചലഞ്ച് ചെയ്തു. അല്ലെങ്കിൽ സ്നീസിങ് ചലഞ്ച് ഓൾറെഡി ചെയ്ത ആളുകൾക്ക് പാർട്ട് 2 വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള സ്നീസിങ് ചലഞ്ച് ഒക്കെ കണ്ടു. പക്ഷെ അത് കണ്ടിട്ടും കുറേ ദിവസമായി എനിക്ക് സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ എങ്ങനെ സ്നീസിങ് ചലഞ്ച് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് നമുക്കിപ്പോൾ ഒരു തുമ്മാനൊരു കാരണം വേണമല്ലോ. അതായത് ഇൻ കേസ് ഇപ്പം തുമ്മാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫോറിൻ പാർട്ടിക്കിൾസ് നമ്മുടെ മൂക്കിലിടണം, ഒന്നെങ്കിൽ മൂക്കിപ്പൊടി ഇടണം, അല്ലെങ്കിൽ എന്തെങ്കിലും നാരോ അങ്ങനെ എന്തെങ്കിലും തോർത്തൊക്കെ പിരിച്ച് കയറ്റിയിട്ട് തുമ്മണം. പക്ഷെ ഇങ്ങനെ തുമ്മിയാലും ഇതെങ്ങനെ എന്തിന്റെ ബേസിസിൽ നമുക്ക് ചലഞ്ച് ആക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഏകദേശം തീരുമാനിച്ചു, മൂക്കിപ്പൊടി വലിച്ചിട്ട് എത്ര നേരം തുമ്മും എന്ന് നമുക്കൊരു ചലഞ്ച് ചെയ്യാന്നുള്ള രീതിയിലാക്കി. പക്ഷെ മൂക്കിപ്പൊടിക്ക് തപ്പി ഞാൻ കുറേ നടന്നു. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതായിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. എന്നിട്ട് മൂക്കിപ്പൊടി അന്വേഷിച്ച് ഞാൻ കുറേ നടന്നു. കുറേ തപ്പിയിട്ടാണ് എനിക്ക് മൂക്കിപ്പൊടി കിട്ടിയത്. അപ്പോൾ ഇന്നാണ് ഞാൻ മൂക്കിപ്പൊടി മേടിച്ചത്. കുറച്ച് കൂടുതലുണ്ട്, 10 രൂപയുടെ ഒരു പാക്കറ്റാണ് മേടിച്ചത്. അത് എനിക്കിവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം അതിൽ നമുക്ക് ഈ ടുബാക്കോയുടെ വാർണിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഞാനതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പകരം ഞാനിവിടെ ഒരു പേപ്പറിൽ കുറച്ച് മൂക്കിപ്പൊടി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അറിയത്തില്ല, മൂക്കിപ്പൊടി ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ചലഞ്ച് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ സ്റ്റോപ്പ് വാച്ച് നോക്കിയിട്ട് നമുക്ക് ഇത് വലിച്ചു കഴിഞ്ഞിട്ട് എത്ര നേരം നമുക്ക് തുമ്മും. ഇതൊരു ഫണ്ണി വീഡിയോ ആയിട്ട് എടുത്താൽ മതി. എനിക്കറിയില്ല ഇത് എങ്ങനെ, ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്കൊരു ഫണ്ണി വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാം. അപ്പം ഞാനിവിടെ സ്റ്റോപ്പ് വാച്ച് ഒക്കെ വെച്ചിട്ട് ടവലൊക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുകയാണ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കാദ്യം മുക്കിപ്പൊടിയൊക്കെ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനെ കണ്ട സമയത്ത് ഇങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ മൂക്കിപ്പൊടിയൊക്കെ വലിക്കായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കുറേ വർഷത്തിന് ശേഷം. അന്ന് കുട്ടിക്കാലത്ത് ചെയ്താണ്, പിന്നെ ഇപ്പോഴാണ് ഈ സാധനമൊക്കെ കാണുന്നത്. അന്നൊക്കെ ഒരു ഡെപ്പിക്കകത്ത് കിട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് മുക്കിൽ വലിക്കാം. ഇത് ഈ സ്നീസിങ് ചലഞ്ചിനകത്ത് എൻ്റെ ഹസ്ബൻഡിനെയോ കുട്ടീനെയോ ഒന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവർക്ക് ഭയങ്കര അലർജി പ്രോബ്ലംസ് ഉള്ള ആളുകളാണ്. അപ്പോൾ സ്നീസിങ് ചലഞ്ച് ചെയ്താൽ പിന്നെ ഞാൻ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവരില്ലാത്തൊരു സമയത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും സ്നീസിങ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ സ്റ്റോപ്പ് വാച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ കുറച്ച് മൂക്കിപ്പൊടി നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് കുറച്ച് വലിച്ചു നോക്കാം, ഇത് എന്താണ് ഇതിൻ്റെ പരിപാടിയെന്ന്. ഒന്നും തോന്നുന്നില്ല, ഇനി വലിച്ചു കുറഞ്ഞു പോയോന്ന് അറിയത്തില്ല. വരുമായിരിക്കല്ലേ തുമ്പല്, കുഞ്ഞിലെ വലിച്ചതാ. എനിക്കിത് അറിയില്ല, ഒന്നും വരുന്നില്ല. വലിച്ചു കയറ്റണമാവോ, മറന്നുപോയി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. മൂക്കിൽ എന്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒന്നും വരുന്നില്ല. നമുക്ക് കുറച്ചും കൂടെ വേണമെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ചും കൂടെ നമുക്കിത് വെച്ച് നോക്കാം. അത് ചെയ്തിട്ട് ഒന്നും വരുന്നില്ല. ഞാൻ അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ചും കൂടെ മൂക്കിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്നും കുറച്ച് ഇതായിട്ട്, ദൈവമേ
തട്ടിപ്പോകാണ്ടിരുന്ന പോലെയായിരുന്നു. കുറച്ചും കൂടെ ഇതാക്കിയിട്ട് നമുക്ക് മൂക്കിപ്പൊടി തന്നെയല്ലേ, ഒന്നും പറ്റില്ല. ഇതിന് പേരം തോർത്തിട്ട് തുമ്മുന്നായിരുന്നു തോന്നും. എനിക്ക് തുമ്മല് വരുന്നില്ല ഗൈസ്, എനിക്ക് തുമ്മല് വരുന്നില്ല. അതെന്ത് സംഭവം? ഇത് അടിച്ചു കയറ്റണം തോന്നുന്നു. ചപ്പുരാനെ ഇതെല്ലാം കൂടെ വലിച്ചു കയറ്റി ഞാൻ ചത്തുകൊണ്ടിരുന്ന മതിയായിരുന്നു. തുമ്മൂന്ന് നോക്കാം കേട്ടോ. അയ്യ, എനിക്കൊന്നും വരുന്നില്ല. മുട്ടിപ്പൊടി തന്നെ ഇല്ലേ ഇങ്ങനെ തന്നെനിക്ക്. അയ്യ. അപ്പം ഗൈസ്, മൂക്കിപ്പൊടി ചീറ്റിയിരിക്കുകയാണ്. എനിക്ക് തോന്നിയിരുന്നു മൂക്കിപ്പൊടിയാണെന്ന്. അതിനകത്ത് ഒന്നാമത് തമിഴ് എഴുതി വെച്ചേക്കുന്നത് എനിക്ക് വായിക്കാൻ അറിയത്തില്ല. മൂക്കിപ്പൊടി ഞാൻ ഓർത്തു, മൂക്കിപ്പൊടിക്ക് ഇത് മൂക്കിപ്പൊടിയാണോ? എനിക്ക് കണ്ട മൂക്കിപ്പൊടി, പക്ഷെ അതിത് കേട്ടിട്ട് എനിക്കൊന്നും ആവുന്നില്ല. മൂക്കിപ്പൊടി മൂക്കി കേട്ടിട്ടേ എനിക്കൊന്നും ആവുന്നില്ല. ഒന്നെങ്കിൽ എനിക്ക് ഈ സാധനം പിടിക്കത്തില്ല, എനിക്കൊരു റിയാക്ഷൻ ഇല്ല. അല്ലെങ്കിൽ അത് എന്തോ കാട്ട സാധനം, മാട്ട സാധനങ്ങളുണ്ട്, എന്തോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നല്ല മൂക്കിപ്പിടിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വലിച്ച് തുമ്മിച്ചാവേണ്ടത്. അപ്പം ഞാൻ രേഷ്മ പ്രദീപിന് വാക്ക് കൊടുത്തല്ലേ, അപ്പം ഞാൻ തുമ്മിയിരിക്കും, ഉറപ്പായിട്ട് ഞാൻ തുമ്മിയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരെയും ഡിസപ്പോയിന്റ് ചെയ്യാൻ പാടില്ല. എൻ്റെ വീഡിയോക്കകത്ത് ആദ്യം വന്നൊരു ഒരു ആവശ്യമാണ്, റിക്വസ്റ്റൊന്നും ഞാൻ പറയത്തില്ല, ഒരു ആവശ്യമാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ട് ഞാൻ ചെയ്യാൻ മോശമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഒരൊറ്റ കൈ ചെയ്യാൻ പോവാണ്. നമ്മൾ നമ്മളെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. സാധാരണ എല്ലാവരും ഇരിക്കുന്ന പോലെ ആയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ഒറ്റ കൈ ചെയ്യാൻ പോവാണ്. ഞാനൊരു ഇത് ഇവിടെ കച്ചി, മറ്റേ നെല്ലിൻ്റെ കച്ചിയില്ലേ, കച്ചിയാണ്, വൈക്കോല്. ഇത് മൂക്കി കയറ്റിയിട്ട് നമുക്ക് തുമ്മാൻ പറ്റുമെന്ന് നോക്കാം. ഇങ്ങനെയൊക്കെ എനിക്ക് സ്നേഹിച്ച് ഞാൻ ചെയ്യാൻ പറ്റും. ഞാൻ ഈ മൂക്കിപ്പൊടി തപ്പിയിട്ടാണ് ഇത്ര ലേറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മേടിച്ചിട്ടാണെങ്കിൽ ഇത് വർക്ക് ചെയ്തില്ല, എന്നാന്ന് എനിക്ക് അറിയത്തില്ല. അതിനായിട്ട് നമുക്ക് നോക്കാം, മൂക്കിയിട്ടിട്ട് തുമ്മുമെന്ന് നോക്കാം. എനിക്ക് തുമ്മലൊന്നും വരുന്നില്ല. എന്തൊക്കെയാ തുമ്മാത്തെ? അല്ലാത്തപ്പം വെറുതെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മുളകൊക്കെ കുടച്ചിടുമ്പോൾ പെട്ടെന്ന് തുമ്മുന്ന ആളാ. ഇപ്പൊ തുമ്മുന്നില്ല. എന്ത് തമ്പുരാൻ, എന്ത് എനിക്ക് റിഫ്ലക്സ് ആക്ഷൻ ഒക്കെ പോയെന്ന് തോന്നി കേട്ടാ. വയസ്സും പ്രായമൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും. നോക്കട്ടെ. നന്നായിട്ട് വിടണമെന്ന് തോന്നുന്നു. ആരും ഇട്ട് തരേണ്ടി വരും മിക്കവാറും. മൂക്കിപ്പൊടി മൂക്കിനകത്ത് കുറച്ചാൽ മൂക്കിപ്പൊടി കിടക്കുക. ഇത് ഇട്ടിട്ട് മൂക്ക് പൊട്ടും തോന്നുന്നു കേട്ടോ. നമുക്കതിൽ തോർത്ത് നോക്കിയാലോ? നമുക്ക് തോർത്തിട്ട് നോക്കാം. തുമ്മിയിട്ടേ കാര്യമുള്ളൂ. എനിക്ക് തുമ്മണം. ഒരു കാര്യം ചെയ്തിട്ട് നടക്കത്തിൽ പറഞ്ഞാൽ അതെവിടുത്തെ പരിപാടിയാ? തുമ്മി നോക്കാം. അയ്യോ ആയി.
അയ്യോ, എന്നെക്കൊണ്ട് തുമ്മാൻ പറ്റുന്നില്ല ഗൈസ്. രേഷ്മ പ്രദീപ് എന്നോട് ക്ഷമിക്കൂ, എനിക്ക് തുമ്മൽ വരുന്നില്ല. ഇതുകൊണ്ട് എനിക്ക് പേടിയാണ്. ഇപ്പം ഞാൻ ഈ വൈക്കോലിട്ടിട്ട് എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് എൻ്റെ മൂക്ക് പൊട്ടി ചോര വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചോര കളിക്കില്ല. അതെന്ത് തുമ്മാൻ പറ്റാതെ എനിക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ വലിച്ചിട്ട് കൊള്ളായിരിക്കും. പക്ഷേ മുളക് പൊടി കയറ്റാൻ പറ്റത്തില്ലല്ലോ, നമ്മളങ്ങനെ ചെയ്യരുതല്ലോ. പക്ഷെ എന്താണെന്ന് അറിയത്തില്ലേ, സാധാരണ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ പൊടി ഐറ്റംസ് ഒക്കെ കുടഞ്ഞിടുമ്പോൾ പെട്ടെന്ന് എനിക്ക് തുമ്മൽ വരും. മുളക് മൂപ്പിക്കുമ്പോൾ എനിക്ക് മൂട്ടി നിൽക്കാൻ പറ്റത്തില്ല. മൂട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിസരത്ത് നിൽക്കാൻ പറ്റത്തില്ല. മുളകൊക്കെ മൂപ്പിക്കുമ്പോൾ തുമ്മി ചാവും. പക്ഷെ ഇതെന്താണെന്ന് അറിയത്തില്ല, തോർത്തിട്ടിട്ടും വരുന്നില്ല. കണ്ട ഇട്ടിട്ടൊന്നും വരുന്നില്ല. ഇത് കയറ്റിയിട്ട് ഇത് മൂക്കിനകത്തോട്ട് കയറ്റിയിട്ട് മൂക്കിനകത്ത് മുറിഞ്ഞു തോന്നും. ചെറിയ രീതിയിൽ ചോര വരുന്നുണ്ട്. എന്തെങ്കിലും വെറുതെ ഈ പരിപാടിക്ക് പോയിട്ട് അവസാനം നാട്ടുകാർ പോട്ടെ, എൻ്റെ വീട്ടുകാർ മൊത്തം എന്നെ ഇത് കണ്ടിട്ട് വേണം ചീത്ത പറയാൻ. അയ്യോ. അപ്പോൾ സ്നീസിങ് ചലഞ്ച് വൻ രീതിയിൽ അലമ്പിയതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. അറിയില്ല, വരുന്നില്ല. എനിക്കിത് കൂടുതൽ എനിക്ക് പറ്റൂല. കാരണം പറ്റണില്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് മൂക്കി വലിച്ച് കയറ്റിയിട്ട് തുമ്മണമെന്ന് വിചാരിച്ചാൽ എനിക്ക് പേടിയാണ്. ചോര വരുന്ന കണ്ടപ്പോഴേ ചോര ചെറുതായിട്ട് പൊടിച്ചു. അപ്പം അത് കണ്ടിട്ട് എനിക്കൊരു പേടി. ഈ പണ്ടാരടിച്ച് കയറ്റിയതാണോ എന്നറിയത്തില്ലല്ലോ. എനിക്ക് ഭയങ്കര തണുപ്പൊക്കെ കൂടുമ്പം നമ്മുടെ മൂക്കിനകത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതുണ്ടായിട്ട് ഈ ബ്ലഡ് വെസൽസ് ഒക്കെ ചെറുതായിട്ട് റാപ്ചർ ആവും. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ നല്ല തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ കോൾഡൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കത്തില്ല. നല്ല തണുപ്പുള്ള സമയത്ത് ഓൾറെഡി ശ്വാസം മുട്ടുള്ള ആളാണ്. എൻ്റെ അട്ടയ്ക്കാണെങ്കിൽ മൂക്ക് സാധനം വലിച്ചു കയറ്റുക. ആരെയും അറിഞ്ഞ് എന്നെ ഓടിച്ചിട്ടടിക്കും. അപ്പോൾ എനിക്ക് പ്രശ്നമുള്ളതാണ്. ആ സമയത്തൊക്കെ ചെറുതായിട്ട് പെട്ടെന്ന് എനിക്ക് മൂക്കിനകത്ത് ഇത് പൊട്ടിയിട്ട് ചോര വരും. ഇങ്ങനെ ക്ലോട്ടായിട്ട് ഇങ്ങനെ ഇരിക്കും. ബ്ലീഡിംഗ് ഒന്നുമല്ല, ചെറുതായിട്ട് ക്ലോട്ടായിട്ടിരിക്കും. എനിക്കൊന്ന് ചിലപ്പോൾ അതായിരിക്കും. ഇതിങ്ങനെ വെറുതെ എന്തെങ്കിലും ഞാൻ വെറുതെ പണി മേടിച്ച് കയറ്റുന്നത്. അപ്പം ഈ സ്നീസിങ് ചലഞ്ച് പാളിയതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നോക്കട്ടെ, ഇനിയിപ്പം വേറെ ഏതെങ്കിലും രീതിയിൽ സ്നീസ് ചെയ്യാൻ പറ്റുമോ, തുമ്മാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. എന്തായാലും ഇപ്പം ഞാൻ തൽക്കാലം നിർത്തുക. കാരണം എനിക്ക് പേടിയാണ്. ഈ മൂക്കിനകത്ത് ചോര വന്നാലേ പണിയാണ്. വെറുതെ എന്തിന്. എന്നിട്ട് വേണം എൻ്റെ കെട്ടിയവനും എൻ്റെ അപ്പനും അമ്മയൊക്കെ എന്നെ ഓടിച്ചിട്ടടിക്കാൻ. ആവശ്യമില്ലാത്ത പണി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ തൽക്കാലം ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് നോക്കാം, ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് നോക്കട്ടെ. നമുക്ക് അടുത്തവണ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് എന്താണ് ഞാൻ തുമ്മാത്തതെന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ചെയ്യാം. അല്ല, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ തുമ്മാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ദൈവത്തെ ഓർത്ത് മുളക് കൂടി വലിച്ചു കയറ്റുക എന്നൊന്നും പറയരുത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇതിപ്പോൾ ആ കുട്ടി ചോദിച്ചുകൊണ്ടും നല്ല ഫണ്ണി ആയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ ചെയ്താ, പക്ഷേ വർക്കായില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൻ രീതിയിൽ പാളിപ്പോയിരിക്കുന്നു. ഞാനൊരു ഫണ്ണി ചാലഞ്ചൊക്കെ ഉദ്ദേശിച്ച് നല്ല രീതിയിൽ അലമ്പിപ്പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒന്നെങ്കിൽ ഇത് തന്നെ ഞാൻ വീണ്ടും ചെയ്യും. മുക്കിപ്പൊടി വെക്കുന്നില്ല, വേറെ എന്തെങ്കിലും സാധനം വെച്ചിട്ട് തുമ്മാനുള്ള വേറെ എന്തെങ്കിലും സാധനം കണ്ടുപിടിച്ചിട്ട് അത് വെച്ച് ചെയ്യാം. മുക്കിപ്പൊടി വേണ്ട, എനിക്ക് പേടിയാണ്. പടി കിട്ടിയാലും പേടിയാണ്. നമ്മളാരെങ്കിലും നമ്മൾ തന്നെ നോക്കണമല്ലോ. വയസ്സും പ്രായമൊക്കെ അല്ലേ തന്നെ 100 പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വലിച്ചു കയറ്റേണ്ട കാര്യമില്ല. ഓൾറെഡി എനിക്ക് ഈ ശ്വാസം മുട്ടലുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ എങ്ങാനും കണ്ടമാനം ശ്വാസം മുട്ടലായി കഴിഞ്ഞാൽ ഞാൻ തന്നെ വേണ്ട ഹോസ്പിറ്റലിൽ കയറി നടക്കാൻ. അപ്പോൾ ആവശ്യത്തെ പണിക്ക് പോകണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ തുമ്മാൻ നോക്കിയിട്ട് അപ്പോൾ നോക്കട്ടെ. പറ്റുവാണെങ്കിൽ ഒരു തുമ്മൽ വീഡിയോ അടിപൊളിയായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇതായിരിക്കും തുമ്മൽ വീഡിയോ സ്നീസിങ് ചാലഞ്ച്. ഫ്ലോപ്പായ സ്നീസിങ് ചാലഞ്ച് എന്നുള്ള രീതിയിൽ നമുക്കിത് ഇറക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഏതെങ്കിലും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്താൽ വെറൈറ്റി വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഫണ്ണി വീഡിയോ ഒക്കെ കണ്ടുപിടിച്ചിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരം ഫുഡ് ബ്ലോഗ് കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അതുവരെ നന്ദി, നമസ്കാരം, ബൈ, ടാറ്റാ.